റോസ് മരിയാസ് വേൾഡിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് നമ്മുടെ മുടി മിനുസമുള്ളതാക്കാനായിട്ടും പിന്നെ മുടിയുടെ വളർച്ച കൂട്ടാനായിട്ടും ഉള്ള ഏറ്റവും നല്ലൊരു നാച്ചുറൽ മെത്തേഡാണ് പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ നല്ലൊരു മെത്തേഡാണ്. മുടിയുടെ ഇപ്പം എൻ്റെ മുടിക്കൊന്നും അത്ര അധികം തിക്കില്ലാത്ത മുടിയാണ്, പക്ഷേ ആ തിക്കില്ലാത്ത മുടി ഇങ്ങനെ വിട്ട് കിടക്കാൻ പോലും നന്നായിട്ട് സഹായിക്കുന്ന ഒരു നാച്ചുറൽ മെത്തേഡാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ആ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പം നമ്മൾ കറ്റാർവാഴയാണ്. ഇത് കറ്റാർവാഴയുടെ ജെല്ലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ ഒന്നല്ലെങ്കിൽ കൈ വെച്ച് ഞെക്കി കൊടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചെറുപയർ പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ചെറുപയർ പൊടി നമ്മുടെ മുടിക്ക് കരുത്തും കറുപ്പും ഒക്കെ തരാനായിട്ട് ഏറ്റവും നല്ലൊരു സംഭവമാണ് ചെറുപയർ പൊടി. ഓക്കെ, ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടും. ഓക്കെ, കറുപ്പ് ഇല്ലാത്തവർക്ക് ചെറുപയർ പൊടി ഉപയോഗിക്കാം. ഇത് രണ്ടാമതായിട്ട് വേണ്ടത് നമുക്ക് മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ മഞ്ഞ ഉപയോഗിച്ചാലും കുഴപ്പമില്ല, പക്ഷെ മുട്ടയുടെ മഞ്ഞയ്ക്ക് ഭയങ്കര സ്മെല്ലാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ ഈ ചെറുപയർ പൊടി നമ്മുടെ ഓരോ വകച്ചിലും കൊടുത്തിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കണം. മുടി മുഴുവനായിട്ട് നമ്മൾ തേച്ച് കൊടുക്കണം. ഇതിന് ഞാൻ വീഡിയോയിൽ കുറച്ച് ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. മുഴുവനായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ആ മുടിയുടെ മേലിലൂടെ നമ്മൾ മുട്ടയുടെ വെള്ളം നമ്മളിങ്ങനെ പുരട്ടി കൊടുക്കുകയാണ്. ഇത് വളരെ നല്ലൊരു കണ്ടീഷണറാണ്. ഇത് നമ്മുടെ മുടിക്ക് ഷൈനിങ് എന്ന് പറഞ്ഞാൽ ഒരു സിൽക്കി മോഡൽ തരാനായിട്ട് വളരെ നല്ലൊരു സംഭവമാണ് മുട്ടയുടെ വെള്ള. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ അറ്റം വരെ നമ്മൾ പുരട്ടി കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു നാച്ചുറൽ മെത്തേഡ് ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒട്ടും മടിക്കാത്ത ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആൻഡ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ബൈ.